കോതമംഗലം താലൂക്കിൽ 10 ഗ്രാമപഞ്ചായത്തുകൾ, 1 ബ്ലോക്ക് പഞ്ചായത്ത്, 3 ജില്ലാ ഡിവിഷൻ എന്നിവിടങ്ങളിലും 1 മുനിസിപ്പാലിറ്റിയിലുമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഭരണം പിടിക്കാനും നിലനിർത്താനും മുന്നണികൾ കടുത്ത പോരാട്ടത്തിലാണ്. നിരവധി വാർഡുകളിൽ സ്വതന്ത്രരും നിർണായക ഘടകമായിട്ടുണ്ട്. കോതമംഗലം മേഖലയിൽ കഴിഞ്ഞ തവണ UDFനായിരുന്നു മേൽക്കൈ. പിണ്ടിമന, കീരമ്പാറ, പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, കോട്ടപ്പടി, കവളങ്ങാട്, പല്ലാരിമംഗലം എന്നീ ഗ്രാമപഞ്ചായത്തുകളും കോതമംഗലം മുനിസിപ്പാലിറ്റിയും UDF ഭരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തും നെല്ലിക്കുഴി, വാരപ്പെട്ടി, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തുകളും LDF ആണ് കഴിഞ്ഞ തവണ ഭരിച്ചിരുന്നത്. ജില്ലാ പഞ്ചായത്തിൻ്റെ 2 ഡിവിഷനുകളിലും LDF പ്രതിനിധിയായിരുന്നു. ഒരിടത്ത് UDF ആയിരുന്നു. ഇത്തവണ എല്ലായിടത്തും ഭരണം പിടിക്കുമെന്ന അവകാശവാദമാണ് മുന്നണികൾക്കുള്ളത്. ശക്തമായ പ്രചരണത്തിലൂടെ മുന്നണികൾ തങ്ങളുടെ ഭാഗം ഭംഗിയായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി വോട്ടർമാരുടെ ഭാഗമാണ് അവശേഷിക്കുന്നത്. എല്ലായിടത്തും ഭരണം നേടുമെന്ന മുന്നണികളുടെ അവകാശവാദം അതേപടി യാഥാർത്ഥ്യമാകില്ലെന്ന് തന്നെയാണ് വിലയിരുത്തൽ. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ മേൽക്കൈയാണ് LDFന് ആത്മവിശ്വാസം പകരുന്ന ഒരു ഘടകം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയം UDFന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. പ്രചരണത്തിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന പോരായ്മകളും അഭിപ്രായ ഭിന്നതകളും ഒട്ടുമിക്കയിടത്തും പരിഹരിക്കാനായെന്ന് നേതാക്കൾ അവകാശപ്പെട്ടു. എന്നാൽ ചിലയിടങ്ങളിൽ സ്വന്തം വശത്തു നിന്നോ സ്വതന്ത്രരിൽ നിന്നോ ശക്തമായ വെല്ലുവിളി മുന്നണികൾ ഇപ്പോഴും നേരിടുന്നുണ്ട്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലടക്കം ചില വാർഡുകളിൽ അടിയൊഴുക്കിനുള്ള സാധ്യതയും മുന്നണി നേതൃത്വങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവസാന മണിക്കൂറിലും വോട്ടുകൾ ഉറപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും. നിശബ്ദ പ്രചരണ ദിവസവും എല്ലാവരും തിരക്കിലായിരുന്നു. ന്യൂസ് ഡെസ്ക്, KCV ന്യൂസ്.